സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരംപര. ശ്രീമദ് ഭഗവത്ഗീതയിലെ സാംഖ്യയോഗത്തിലെ സ്ഥിതപ്രജ്ഞ ലക്ഷണത്തെ പ്രതിപാദിക്കുന്നതായ 58-ാമത്തെ ശ്ലോകം വരെയാണല്ലോ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. യഥാ സംഹരതേ ജായം കുർമോങ്കാനീവ സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യഃ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത എന്നുള്ളതായ ശ്ലോകമാണല്ലോ അവസാനമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചതെന്ന്. ഇപ്പോൾ രാമ ഏത് വിധേനയാണോ അപായമുണ്ടാകുന്നു എന്ന് മനസ്സിലാവുന്നതായ സന്ദർഭത്തിൽ അതിൻ്റെ ഇന്ദ്രിയങ്ങളെ ഉള്ളിലേക്ക് വലിച്ച് അതിൻ്റെ സംരക്ഷണത്തെ അതെങ്ങനെയാണോ സ്വീകരിക്കുന്നത്, അതുപോലെ ഈ ലോകത്തിൽ ശരിയായ ദർശനപടുതയുള്ളതായ വ്യക്തി അല്ലെങ്കിൽ ആത്മനിഷ്ഠമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നതായ ആൾ ഇന്ദ്രിയങ്ങളെ വേണ്ട തരത്തിൽ നിയന്ത്രിച്ചു കൊണ്ടിട്ട് നിഷ്ഠാശാന്തി പരായണനായിട്ട് ആത്മവിദ്യയ്ക്ക് അധിഷ്ഠിതമായിട്ട് വേണം ജീവിക്കാൻ എന്ന് കാണിച്ചു തരികയാണ്. അപ്പം അത്തരത്തിലുള്ളതായ ആത്മവിദ്യയെ സമ്പാദിക്കാത്തതായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളുമായിട്ട് സംബന്ധപ്പെട്ടിട്ടാണ് സദാ വിവർത്തിക്കുന്നതെന്ന്. അപ്പം അതനുസരിച്ചുള്ളതായ മോദഖേദങ്ങളും അവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ആനയെ സംബന്ധിച്ചിടത്തോളം സൂക്ഷ്മമായ ജീവിയാണ്, ദർശനപദ്ധതിയുള്ളതായ ജീവിയാണ് എങ്കിലും ആ സ്പർശന സുഖത്തിൽ ആകൃഷ്ടനായ ആന ആ പിടിയാനയുള്ളതായ ആകർഷണം കൊണ്ടിട്ട് വാരിക്കുഴിയിൽ വീഴുന്നതായ സന്ദർഭവും മറ്റുള്ളവരാൽ ഭരിക്കപ്പെടുന്നതായ സാഹചര്യവും അതിനുണ്ടാകുന്ന നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ്. അപ്പം അതുപോലെ ശ്രവണത്തിൽ മാധുര്യം അനുഭവിക്കുന്നതായ ഭാവമാണ് ഇവിടെ മാനിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ആ കാര്യങ്ങൾ മനസ്സിലാക്കിയതായ ആൾക്കാർ ആ സംഗീതാത്മകമായ ഭാവത്തെ ചെയ്യുന്നതോടൊപ്പം വല വിരിക്കുകയും ആ വലയിൽപ്പെട്ടിട്ട് അതിന് നിത്യമായ യാതനകൾ അനുഭവിക്കേണ്ടതായിട്ട് വരികയും അതിൻ്റെ സ്വാതന്ത്ര്യം ഭജിക്കപ്പെടുകയും ചെയ്തതായിട്ട് കാണാം. ഘ്രാണശക്തിക്ക് അനുസരിച്ചിട്ട് പോകുന്നതായ വണ്ട് അതിൻ്റെ ഫലമായിട്ട് അസ്വതന്ത്രനായിട്ട് തീരുന്നത് അല്ലെങ്കിൽ നശിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. നാവിൻ്റെ പുറമേ പോകുന്നതായ മത്സ്യം ആ ഇര കാണുന്ന സമയത്ത് അതിൻ്റെ അപായം മനസ്സിലാകാതെ കണ്ടിട്ട് വെട്ടി വിഴുങ്ങുന്നതിൻ്റെ ഫലമായിട്ട് അതിന് മരണം തന്നെ അനുഭവപ്പെടുന്നതായ സാഹചര്യം നമുക്ക് കാണാം. ഇങ്ങനെ 5 വിധമായ ഇന്ദ്രിയങ്ങളും പ്രബലമായിരിക്കുന്നൊരു ജീവനെ സംബന്ധിച്ചിടത്തോളം ആ ഇന്ദ്രിയാരാമതയോടുകൂടി ഇരിക്കുന്ന സമയത്ത് ആ സ്ഥിതപ്രജ്ഞൻ്റേതായ ഭാവത്തെ ആത്മനിഷ്ഠമായ ഭാവത്തെ അവലംബിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ജീവിതായോധനത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഇന്ദ്രിയങ്ങളെ വേണ്ട തരത്തിൽ നിയന്ത്രിക്കാനായി കഴിയണം എന്നാണ് ഈ ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നത്. വീണ്ടും തയാ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിന രസവർജ്യം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ എന്ന് കാണിക്കുന്നു. ഇപ്പോൾ വിഷയങ്ങൾ ഇന്ദ്രിയങ്ങളുമായിട്ട് മേളിക്കുന്നതായ സന്ദർഭത്തിൽ അനുകൂലമായ വേദനീയത്തെ സുഖമെന്ന് പറയുന്നു, വിപരീതമായിട്ടുള്ള ഭാവനയെ ദുഃഖമെന്ന് പറയുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ളതായ അനുഭവങ്ങളുമായി ബന്ധപ്പെടുന്നതായ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും അതനുസരിച്ചിട്ട് ജീവിതായോധനത്തിൽ പ്രവൃത്തിനിരതമായ ഭാവത്തിൽ പ്രവർത്തിക്കാനും സാധിക്കണം എന്ന് കണ്ടു. അപ്പം അത്തരത്തിലുള്ളതായ പ്രവർത്തന മേഖലകളിലൊക്കെ നമ്മൾ വ്യാപരിക്കുന്നുണ്ട് എങ്കിലും വാസനാബദ്ധമായിരിക്കുന്ന സംസ്കാര ശകലങ്ങൾക്ക് അനുസരിച്ചിട്ട് അവർക്ക് വീണ്ടും ആ ജീവിതത്തിൻ്റെ സന്ദർഭങ്ങളുള്ളതുകൊണ്ട് വാസനാക്ഷയം വരുത്തണമെങ്കിലോ ശരിയായ വൈരാഗ്യത്തോടു കൂടിയിട്ട് ആ ശാസ്ത്രത്തിൽ നിഷ്ണാതത്തോടു കൂടിയിട്ട് നൈരേന്ദ്രിയമായ ശാസ്ത്രവാസനയ്ക്ക് അനുസരിച്ചു കൊണ്ടിട്ട് പ്രവർത്തിക്കാനുള്ളതായ ചേതോ വികാരവും ഉണ്ടാക്കി തീർത്തെങ്കിലേ വാസനാക്ഷയവും മനോനാശവും വേണ്ട തരത്തിൽ സമ്പാദിച്ച് ആത്മനിഷ്ഠമായ ഭാവത്തെ സമ്പാദിക്കാൻ സാധിക്കുകയുള്ളൂ. വെറും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞതുകൊണ്ടിട്ട് മാത്രം
അത് സമ്പാദിക്കാൻ സാധിക്കുകയില്ല, ആത്മജ്ഞാനപരതി സമ്പാദിക്കാൻ സാധിക്കുകയില്ല എന്നും കാണിക്കും. അപ്പം പ്രഥമ പടിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നിർവഹിക്കുന്നുണ്ടെങ്കിലും സാധനാപരമായിരിക്കുന്ന കാര്യത്തിലൂടെ നിത്യനൂതനമായിരിക്കുന്ന ആത്മനിഷ്ഠയ്ക്ക് പ്രതിബന്ധമായിരിക്കുന്ന വാസനകളെയും മനോവൃത്തികളെയും ജയിക്കാനുള്ളതായ അഭ്യാസം ആ ജ്ഞാനനിഷ്ഠാപരമായിരിക്കുന്ന കാര്യവും നമ്മൾ നിർവഹിക്കേണ്ടതാണ്. അതിലൂടെയേ കേവലമായ ഭാവത്തിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ അങ്ങനെ ഈ സന്ദർഭത്തിലൂടെ അല്ലെങ്കിൽ ഈ സ്ഥിതപ്രജ ലക്ഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരികയാണ് ഇവിടെ ചെയ്യുന്നത്. യഥതോപി കൗന്ദേയ പുരുഷസ്യ വിഭസ്ചിത ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി പ്രസഭം മനഃ എന്നും ഇവിടെ കാണിക്കുക. അപ്പോൾ പരമാർത്ഥ ദർശനത്തിന് വേണ്ടിയിട്ട് യത്നിക്കുന്നവനാണെങ്കിലും അതിനുള്ളതായ സാമർഥ്യമൊക്കെ അവനുണ്ടെങ്കിലും ആ ഇന്ദ്രിയങ്ങൾ പ്രബലങ്ങളാണ് എന്നും ആ ഇന്ദ്രിയങ്ങൾ വിഷയാഭിമുഖമായിട്ടൊരുവനെ ചരിപ്പിക്കാൻ തക്ക തരത്തിലുള്ളതായ പ്രാപ്തിയോടുകൂടിയിട്ടാണ് നിൽക്കുന്നതെന്ന് കാണിക്കുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ളതായ ഇന്ദ്രിയങ്ങളെ നമുക്ക് വേണ്ട തരത്തിൽ നിയന്ത്രിതമാക്കി തീർക്കണമെങ്കിൽ നൈരന്തര്യമായിരിക്കുന്ന സാധനാപരമായിരിക്കുന്ന കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കണം. ആ ബുദ്ധി ഈശ്വരാഭിമുഖമായിട്ട് അല്ലെങ്കിൽ ആത്മനിഷ്ഠമായിട്ട് ഉറപ്പിച്ച് നിർത്താൻ സാധിക്കണം. ആ ഉറപ്പ് കിട്ടുന്നിടം വരെ കൂട്ടിൽ പിടിച്ചിട്ടുള്ളതായിരിക്കുന്ന കിളി ഗഗനചാരിയാണ്. സന്ദർഭം കിട്ടുന്നതനുസരിച്ച് അതെങ്ങനെയാണോ ഗഗനത്തിലേക്ക് പറക്കാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ നിയന്ത്രിക്കപ്പെട്ടതായ ഇന്ദ്രിയങ്ങളും വേണ്ട തരത്തിൽ സംയമനം ചെയ്യപ്പെട്ടിട്ടില്ല, ജ്ഞാനനിഷ്ഠയ്ക്ക് അനുസരിച്ച് കൊണ്ടിട്ട് നമുക്ക് നിയന്ത്രിതമാക്കി ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അവൻ ഏത് വിദ്വാനായാലും ഏത് ശക്തിമത്തായിരിക്കുന്ന ഭാവനയെ അവലംബിക്കുന്നവനെ ആയാലും അവഴിക്ക് ഇന്ദ്രിയാരാമന്മാരായിട്ട് തിരിച്ചു കൊണ്ടുപോകാനുള്ളതായ ആ ഒരു പ്രവണതയോട് കൂടിയിട്ട് തന്നെയാണ് വർദ്ധിക്കുന്നത് എന്ന് കാണിക്കാം. അപ്പം അതിനെ പണ്ഡിതാസ്തു കളത്രേണ രമന്തേ മഹിഷായിവ എന്ന് ഭാഗവതത്തിൻ്റെ മഹാത്മ്യമൊക്കെ ദർശിക്കുന്ന സമയത്ത് നമുക്ക് കാണാം. ഇപ്പം മൃഗങ്ങളെപ്പോലെ പണ്ഡിതന്മാരായിരിക്കുന്ന ആൾക്കാർ പോലും ആ വൈഷയികമായിരിക്കുന്ന ലൗകികമായിരിക്കുന്ന കാര്യങ്ങൾ വ്യാപരിക്കുന്നതായ സന്ദർഭം കലികാലത്ത് നമുക്ക് കാണാൻ സാധിക്കും എന്ന് കാണിക്കാം. അപ്പം അതിനെ വിജൃംഭിപ്പിക്കുന്ന തരത്തിലുള്ളതായ സാഹചര്യങ്ങളും സാർവത്രികമായിട്ടും നമുക്ക് ലോകത്തിൽ കാണാൻ സാധിക്കും. ഇപ്പം നൈരന്തര്യമായിരിക്കുന്ന വൈരാഗ്യത്തോടും ജ്ഞാനനിഷ്ഠയോടും കൂടിയുള്ളതായ സാധനയിലൂടെ മാത്രമേ ഇന്ദ്രിയങ്ങളെ നമുക്ക് വേണ്ട തരത്തിൽ പരിധിക്ക് വരുത്താനും ആത്മനിഷ്ഠയിൽ സമ്മേളിക്കാനും അത്തരത്തിൽ ആ സ്ഥിതപ്രജ്ഞൻ്റേതായ അവസ്ഥാവിശേഷത്തെ അനുഭവിക്കാനും സാധിക്കുകയുള്ളൂ. ആ ഗുണരൂപതയെല്ലാം സമ്മേളിച്ചിട്ടുള്ളതായ ഒരു വ്യക്തിത്വത്തെ സംബന്ധിച്ചിടത്തോളം അവൻ സ്ഥിതപ്രജ്ഞനായിട്ട് തന്നെയാണ് വർദ്ധിക്കുന്നത് എന്നാണ് ഭഗവാൻ ഈ രണ്ട് ശ്ലോകങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ബാക്കി ഭാഗം അടുത്ത ദിവസമാകാം. ഹരിയോ. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കാവുന്ന വീഡിയോകൾ ലഭിക്കുവാൻ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത വീഡിയോകൾ ഉടനടി ലഭിക്കുവാൻ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക.